സംഗതി അവന്മാരെ നേരിടാൻ ഞാൻ കൂട്ടു നിന്നെങ്കിലും നിങ്ങളുടെ സൂപ്രണ്ടിന്റെ പെരുമാറ്റം എനിക്ക് ഒട്ടും രസിച്ചില്ല. ആ വെങ്കിടി അതിസാമർത്ഥ്യം കാണിച്ചിട്ടല്ലേ സൂപ്രണ്ട് അയാളെ തല്ലിയത്. സത്യം പറഞ്ഞ അവരൊരു മാനസിക രോഗിയാ. അല്ലെങ്കിൽ പ്രേമനൈരാശ്യത്തിന്റെ പേരിൽ പുരുഷന്മാരെങ്ങനെ വെറുക്കേണ്ട കാര്യമുണ്ടോ? സൂപ്രണ്ടിന്റെ മനസ്സ് ഇത്ര കൃത്യമായി വായിക്കാൻ നീ ആരാ? സൈക്യാട്രിസ്റ്റോ? നീയും അവരെ പോലെ ചിന്തിക്കുന്നത്. അതാ കുഴപ്പം. ഇതൊരു തരം അസൂയ. മോഹിച്ചത് കൈവിട്ടു പോയാലുള്ള നിരാശ. ഒരുങ്ങി സുന്ദരി ചമഞ്ഞ് നടക്കാൻ നമ്മളെക്കാട്ടി ആവശ്യം അവർക്കാ. പുരുഷന്മാരെ ഒന്നോടെ വെറുക്കുമ്പോഴും പുള്ളുകൊണ്ടൊരു പുരുഷന്റെ സാമീപ്യം അവർ ആഗ്രഹിക്കുന്നുണ്ട്. പുരുഷന്മാരെ വെറുക്കാൻ ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടേതായ കാരണങ്ങളുണ്ട്. അല്ലാതെ നീ കുറ്റപ്പെടുത്തുന്ന പോലെ അവരെ സ്വന്തമാക്കാൻ കഴിയാത്തതിലുള്ള അസൂയ ഉണ്ടൊന്നല്ല. പിന്നെ കാരണം, നാൻസിക്ക് ഭർത്താവുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്തതുകൊണ്ട് പുരുഷവർഗത്തോട് വെറുപ്പ്. പിന്നെ പൊന്നമ്മ, തനിക്ക് കിട്ടേണ്ട സ്നേഹം പൊന്നപ്പം തട്ടിയെടുത്തതുകൊണ്ട് പൊന്നമ്മയ്ക്ക് തെണ്ണം. എന്നിട്ട് ഇതാണ് സ്ത്രീ വിമോചനം എന്ന് പ്രസംഗിച്ച് നടക്കുക. കഷ്ടം. സ്ത്രീകൾക്ക് ആരിന്നാണ് മോചനം വേണ്ടത്? പുരുഷന്മാരുന്നു. പുരുഷനെ വെറുക്കുന്നോണ്ട് സ്ത്രീ ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യം കിട്ടുമോ? പുരുഷന്മാർക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം നമ്മൾ സ്ത്രീകൾക്കും കിട്ടണം. അതിനുവേണ്ടി ശബ്ദിക്കുക, അല്ല ബാലിശമായ വിദ്വേഷങ്ങൾക്ക് വേണ്ടി ആവരുത്. കഴിഞ്ഞു നിന്റെ പ്രസംഗം. കഴിഞ്ഞു. പക്ഷെ ഒരു സംശയമുണ്ട്. അവർക്കൊക്കെ പുരുഷന്മാരെ വെറുക്കാൻ അവരുടേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. സമ്മതിച്ചു. എന്താ നിന്റെ പ്രശ്നം? പലതവണ ഞാൻ ചോദിച്ചപ്പോൾ നീ ഒഴിഞ്ഞു മാറി. പറ, എന്താ കാരണം? ഇവിടെ അടുത്തൊരു വീട്ടിൽ 9 മണിക്ക് ചെല്ലാവുന്ന ഏറ്റതാ ഒരു കുട്ടിയെ ഡാൻസ് പഠിപ്പിക്കുന്ന കാര്യത്തിന്. നീ നടന്നോ, നമുക്ക് വൈകിട്ട് കാണാം. ഞങ്ങള് തന്റെയും മോളും തമ്മിലുള്ള പ്രശ്നത്തിൽ ഇടപെടാൻ നീ ആരടേ? തന്റെയും അപ്പപ്പം തന്റെയും എന്റെ അഭ്യാസം ഒക്കെ വെളിയിൽ ഇറങ്ങണോ? അങ്ങനെയാണോ? കാണിച്ചു തരാൻ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു അറിയത്തില്ലടി. എന്നെ തഴഞ്ഞ് തങ്ങനെ ഇപ്പൊ ഒഴിച്ചും ചോദിക്കണ്ട. അവളോട് പറഞ്ഞു കേട്ടാ, തള്ളയുടെ പേർക്കുള്ള പണമായപ്പോ മതി, തണ്ട ചത്തിട്ട് മതി എന്ന് പറഞ്ഞേക്ക്. എന്റെ ആവശ്യത്തിന് ഭാര്യയോട് കൈനീട്ടേണ്ട ഗതികേട് എനിക്ക് ഈ ലെറ്ററിൽ വന്നിട്ടില്ല. അടുത്ത മാസം കാശ് എന്റെ കൈ കിട്ടില്ലെങ്കിൽ എങ്കിൽ മാറി നിക്കടി, ഞാൻ ഇനി വരും. എവിടെയാണ് ഞാൻ വെറുതെ ചിരിച്ചുകൊണ്ട് വിചാരിക്കണ്ട, ഒരു പട്ടിയും വിചാരിക്കണ്ട. അവിടെ മാറി നിക്കടി, അവിടെ വിളിച്ചിറക്ക്. ഞാൻ ഇങ്ങനെയുണ്ട് ഒരു പാര. സുന്ദര, ഇതൊക്കെ കരയാൻ വേണ്ടിയല്ല, വിശ്വസിക്കാൻ പ്രയാസമുള്ളതുകൊണ്ട് ചോദിക്കുക. ആ മനുഷ്യൻ
നിന്റെ അച്ഛൻ തന്നെയാണോ? ദാരിദ്ര്യത്തിന്റെ ഒരു പ്രതീകം പോലെ എന്റെ വീട്. ഓർമ്മ വെച്ച നാൾ മുതൽ ഒരിക്കൽ പോലും അച്ഛനെ സ്വബോധത്തോടെ കണ്ട ഓർമ്മ എനിക്കില്ല. കണ്ടവരോടൊക്കെ തെണ്ടിയിട്ടായാലും മൂക്കറ്റം മദ്യപിച്ച് എന്നും വീട്ടിൽ വരുന്ന അച്ഛൻ. എനിക്ക് താഴെ പാർക്ക മുറ്റാത്ത മൂന്ന് സഹോദരികൾ. കൈക്കുഞ്ഞുമായി ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ വീട്ടിൽ വന്ന് നിൽക്കുന്ന ചേച്ചി. ഒരിക്കലും കണ്ണീര് തോർന്നിട്ടില്ലാത്ത അമ്മ. ഞാൻ ഡാൻസ് പഠിപ്പിച്ച് കിട്ടുന്നത് കൊണ്ട് വേണം ഇത്രയും അംഗങ്ങൾ കഴിയാൻ. സുജാത ചോദിച്ചില്ലേ എന്താ ഞാൻ വിവാഹത്തെ പറ്റി ആലോചിക്കാത്തെന്ന്? ആലോചിച്ചു. അമ്മയുടെ നിർബന്ധം കൊണ്ട് അമ്മ തന്നെ മുൻകൈയെടുത്ത് ഒരാലോചനക്കാർ വീട്ടിൽ വന്നു. സ്ത്രീധനമായിട്ട് ഒന്നും വേണ്ടെന്ന് പറഞ്ഞാണ് അവർ വന്നത്. പക്ഷെ മദ്യത്തിന്റെ ലഹരിയില്ലായിരുന്ന അച്ഛന് അതൊരു സൗജന്യമായി തോന്നിയില്ല. എന്റെ വരുമാനത്തിൽ കണ്ണു വച്ചിട്ടാണ് അവർ ഈ ബന്ധത്തിൽ താല്പര്യം കാട്ടിയതെന്ന് അച്ഛൻ അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. കല്യാണം കഴിഞ്ഞാലും എന്റെ വരുമാനത്തിൽ നിന്ന് ചില്ലിക്കാശ് പോലും ചെറുക്കന്റെ വീട്ടിലേക്ക് എടുക്കാൻ പറ്റില്ലെന്ന് അച്ഛൻ വാശി പിടിച്ചു. അവരിറങ്ങിപ്പോയി. അതിനുശേഷം ഒരു പെണ്ണുകാണൽ ചടങ്ങിന് എനിക്ക് ഒരുങ്ങേണ്ടി വന്നിട്ടില്ല. പാവം വസുന്ധര, അവളുടെ കാര്യം കഷ്ടം തന്നെ. സ്വന്തം ജീവിതം മറന്ന് കുടുംബത്തിന് വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെടുകയാണ്. അവളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് അവളെ സ്നേഹിക്കാൻ ഒരു പുരുഷൻ വരില്ലെന്ന് അവക്കറിയാം. അതിനുവേണ്ടി അവൾ എടുത്തണിഞ്ഞ മുഖംമൂടിയാണ് പുരുഷവിദ്വേഷം. വക്കീലും ഒരു മുഖംമൂടി അണിഞ്ഞിരിക്കുകയാണെന്ന് എനിക്കറിയാം. അർത്ഥമില്ലാത്ത ഈഗോ ക്ലാഷിന്റെയോ പ്രൊഫഷണൽ ജലസിയുടെയോ പേരിൽ ഡോളിയുടെ ഭാവി പോലും മറന്ന് നിങ്ങൾ പിരിഞ്ഞത് മണ്ടത്തരായിപ്പോയി. ഭാഗ്യം കരുതുന്ന പോലെ പ്രൊഫഷണൽ ജലസിയുടെ പേരിലൊന്നുമല്ല ഞങ്ങൾ സെപ്പറേറ്റ് ആയത്. എന്റെ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ ഏറ്റെടുത്ത കേസിൽ എന്റെ അപേക്ഷ മാനിക്കാതെ അയാൾ എതിർഭാഗത്തിന് വേണ്ടി ഹാജരായി. ഞങ്ങൾ തമ്മിലുള്ള ഉരസലിന്റെ തുടക്കം മാത്രമായിരുന്നു അത്. ഒരിക്കലും ഒരു ഭാര്യ എന്ന നിലയിൽ എന്റെ വ്യക്തിത്വം ആ മനുഷ്യനെ അംഗീകരിച്ചിട്ടേയില്ല. കുറച്ചൊരു വിട്ടുവീഴ്ച മനോഭാവം നാൻസിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കില്ലായിരുന്നു. ലൈഫിൽ അഡ്ജസ്റ്റ്മെന്റ് ആവശ്യമാണ്, അതെനിക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷേ ടോണി ഭാഗ്യം വിചാരിക്കുന്നതിലൊന്നുമല്ല. ഞാൻ ഒരു സ്റ്റെപ്പ് താന്നാ അയാൾ നാല് സ്റ്റെപ്പ് പൊങ്ങും. എന്നാലും ഡോളിയുടെ മനസ്സ് വേദനിക്കാതിരിക്കാനെങ്കിലും നാൻസി വാശി ഉപേക്ഷിക്കണം. ആ മനുഷ്യൻ പഠിച്ച നിയമം ഞാനും പഠിച്ചത്. ആ നിയമം വെച്ച് ഒരിക്കലെങ്കിലും എനിക്ക് അയാളെ ഒന്ന് തോൽപ്പിക്കണം. എന്നിട്ടാകാം റേറ്റിംഗ്. എന്താ ഭാഗ്യം? എന്തോ വല്ലാതെ വരുന്നു. നാൻസി പതുക്കെ പോയാ മതി. ഇന്നും അയാളിൽ നിന്ന് ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഈ നഗരത്തിൽ അയാൾ എന്തിനായിരിക്കും വന്നത്? എന്നെ തേടി തന്നെയാകുമോ? വസന്തരെ എണീക്കാൻ
നിൽക്കാതെ ആരാവതി പോയി ആ സ്വിച്ച് ബോർഡ് ഒന്ന് നോക്ക്. ലൈൻ കട്ട് ചെയ്തതാണോ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്താണോ എന്നറിയാലോ. എന്റെ പനച്ചുമൂട്ടി ഭഗവതി വടിയായെന്നാ തോന്നുന്നത്. അയ്യോ കരുന്നൊക്കെ എടുത്ത് വളയ്ക്കാതെ വക്കീലെ പോലീസിന് ഫോൺ ചെയ്. ഒരു മിനിറ്റ്, ആരെന്താന്നറിയാതെ പോലീസിന് ഫോൺ ചെയ്താൽ എങ്ങനെയാ? അയാൾക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ വാദി പ്രതിയാവും. വക്കീലിന് ഞാൻ നിയമം പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.